അതായത് ഈ കേരളത്തിൽ ഇപ്പൊ ഈ അടിക്കടി ഇത്തരം സംഭവങ്ങൾ നമുക്കറിയാം. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഒരു ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കലുമായി ബന്ധപ്പെട്ട് നേരിട്ട വിവേചനം നമ്മൾ ചർച്ച ചെയ്തതാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കാർട്ടൂണിൽ ഒരു ജാതി അധിക്ഷേപം ഉണ്ടായി. ഇപ്പോഴിതാ ഈ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ദീപാ പി മോഹൻ എന്ന ഗവേഷണ വിദ്യാർത്ഥിനി ജാതി വിവേചനത്തിനെതിരെ സമരം ചെയ്തിരുന്നു. അപ്പോൾ കേരളത്തിൽ നമ്മൾ എത്ര പരിഷ്കൃതമാണെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഈ നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊണ്ട സമൂഹമാണെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിത്തട്ടിൽ എവിടെയോ കിടന്ന് ഈ ജാതിയുടെ വേരുകൾ പടർന്ന് പിടിക്കുന്നുണ്ട്. അതിങ്ങനെ നിറികെട്ട വാക്കുകളൊക്കെ ആയിട്ട് പലപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. അത്തരമൊരു സംഭവമായി അത്തരമൊരു സാഹചര്യമാണോ ഈ സത്യഭാമ ടീച്ചറിനെ പോലെ ഒരാൾ ഈ അഭിപ്രായ പ്രകടനത്തിൽ നടത്തിയതിലൂടെ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം ടീച്ചർ ഇതിനകത്ത് വിശദീകരിക്കുന്നത് ടീച്ചറുടെ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതാണ് പറഞ്ഞത്, ആരുടെയും പേര് ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല എന്നാണ്. ആ നിലയ്ക്ക് തന്നെ കണ്ടാൽ മതിയോ ഇതിനെ? ഗോപീഷ്ണൻ, ഞാനിതിപ്പോ കുറെ നേരം ചർച്ച കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നുന്നത് കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു പരിഭാവനമായ ഒരു എന്താ പറയാ ആ ഒരു സ്ഥാപനത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ് ടീച്ചർ. ആ ടീച്ചർ ഇപ്പൊ പെട്ടെന്ന് എടി പോടി അവൾ ഇവൾ എന്നൊക്കെ പറയുമ്പോ ടീച്ചറുടെ ഒരു കൾച്ചർ ടീച്ചർ തന്നെ ഇല്ലാതെയാക്കുന്ന മതി. എനിക്ക് അങ്ങനെയാണ് ടീച്ചറെ തോന്നിയത്. കാരണം ഈ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എന്താ പറയുക, ഗോപീഷ്ണൻ പറഞ്ഞ മാതിരി ഒരു ജാതീയത. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സത്യഭാമ ടീച്ചർ നമുക്ക് അത് ആ ഭാഗം സംസാരിക്കാം. ഞാന് ശ്രീമതി ഭാഗ്യലക്ഷ്മി അവർക്ക് പറയാനുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു കാര്യം വിശദീകരിക്കുകയാണ്, അത് നമുക്ക് കേൾക്കാം. അത് നമുക്ക് കേൾക്കാം. കേട്ട ശേഷം സത്യഭാമ ടീച്ചർക്ക് പറയാം. ശ്രീമതി ഭാഗ്യലക്ഷ്മി പറയൂ പറയൂ, താങ്കൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു. അല്ലല്ല, നമുക്ക് കേൾക്കാം. സത്യഭാമ ടീച്ചർ കേൾക്കാം, പറയൂ പറയൂ. ടീച്ചറെ, നിങ്ങൾക്ക് സ്വല്പമെങ്കിലും സ്വയ അഭിമാനം എന്നൊന്നും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഷയൊന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ ഗോപീഷ്ണൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. ഗോപീഷ്ണൻ, ഇവിടെ ഈ ജാതീയതയും ഈ വെറുപ്പും അവരോട് ആദ്യമൊന്നും ഉണ്ടായിരിക്കാൻ പറ, ഈ ജാതീയതയും ഈ വെറുപ്പും ഈ അതായത് അവൻ തനിക്ക് താഴെയാണ് എന്നുള്ളത് ഇന്നും ഇവിടെ നിന്ന് പോയിട്ടില്ല. അതിപ്പോഴും എല്ലാ വരേണ്യ വർഗത്തിന്റെ ഉള്ളിലും അത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അവർ അത് പ്രകടിപ്പിക്കുകയാണ്. പക്ഷെ പലരും എന്ത് ചെയ്യും വെച്ചാൽ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അത് തെറ്റു പറ്റിപ്പോയേ എന്ന് പലരും സമ്മതിച്ചു തരാറുണ്ട്. പക്ഷേ ഇവിടെ ഇവർ അതുപോലും സമ്മതിച്ചത്, നേരത്തെ രാമകൃഷ്ണനല്ല, നേരത്തെ ഗോപീഷ്ണൻ പറഞ്ഞ രാമകൃഷ്ണനല്ല, രാധാകൃഷ്ണനല്ല, രാമേന്ദ്രനല്ല, ആരുമല്ലാതിരിക്കട്ടെ, ഏതൊരു വ്യക്തിയെയും ഞാൻ ചോദിക്കട്ടെ, എല്ലാ സൗന്ദര്യവും ഉണ്ട്, നല്ല നിറവും നല്ല ആകാര വടിവും എല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തി സ്റ്റേജിൽ നിന്ന് ഡാൻസ് ചെയ്യുമ്പോ അരോചകമായി തോന്നിയാൽ ഈ സൗന്ദര്യത്തിൽ എന്താണ് അർത്ഥമുള്ളത്? എന്തർത്ഥമാണുള്ളത്? അപ്പൊ സൗന്ദര്യമല്ല, ഒരാൾ എങ്ങനെയാണ് ആ നൃത്തം അവതരിപ്പിക്കുന്നത് എന്നാണ്. പിന്നെ നേരത്തെ ടീച്ചർ പറഞ്ഞു ഇതെന്റെ സ്വാതന്ത്ര്യം. ടീച്ചറെ, ടീച്ചറുടെ സ്വാതന്ത്ര്യം ടീച്ചറിന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ, അത് എന്റെ മൂക്കിലോട്ട് നീട്ടാൻ പറ്റില്ല, സമൂഹത്തിന്റെ മൂക്കിലോട്ട് നീട്ടാൻ പറ്റില്ല. രണ്ട്, ടീച്ചർ മനസ്സിലാക്കണം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റായ ഒരു പ്രസ്താവന ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ ആ വ്യക്തിപരമായ അഭിപ്രായം സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ സ്വകാര്യമായിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ. ഒരു സമൂഹ മാധ്യമത്തിന്റെ മുമ്പിലോ ഒരു ക്യാമറയുടെ മുമ്പിലോ ഒരു പൊതു ഇടത്തിലോ നിങ്ങളുടെ ഇത്തരം അഭിപ്രായങ്ങൾ പറയാൻ നിങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇവിടെ ഇല്ല. ഈ നിങ്ങൾ ഒരാൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ മറ്റു 10 പേർ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കണം, എനിക്കോ എവിടെയോ തെറ്റു പറ്റിയിട്ടുണ്ട്. 5 വിരൽ നമുക്കെതിരെ ചൂണ്ടി വരുമ്പോ നമ്മളൊന്ന് ശ്രദ്ധിക്കണം ടീച്ചറെ. അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ സംസ്കാര സമ്പന്നരാകുന്നത്. ടീച്ചർ പഠിച്ച് ടീച്ചറുടെ വിദ്യാലയം പോലും ടീച്ചർ തള്ളി പറഞ്ഞു, അവർ പോലും തള്ളി പറഞ്ഞു ടീച്ചറുടെ ഈ പ്രസ്താവനയോട് അവർ യോജിക്കുന്നില്ല.
കലാമണ്ഡലവും പിന്നെ സത്യഭാമയുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് ആ സ്ഥാപനം, ആ പരിപാവനമായ ഒരു സ്ഥാപനത്തിന്റെ മേലധികാരികൾ പോലും തള്ളിപ്പറഞ്ഞു. ഞങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഡാൻസ് എന്തറിയാം, നിങ്ങൾക്ക് നാട്യശാസ്ത്രം അറിയോ, നിങ്ങൾക്ക് മോഹിനിയാട്ടം എന്താ, ഞങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് ആകെ അറിയാവുന്ന മനോഹരമായിട്ട് കളിക്കുന്നുണ്ടോ, അല്പം ആസ്വദിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് അത് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് മാത്രമേ. നിങ്ങൾ പ്രേക്ഷകന് വേണ്ടിയാണല്ലോ കളിക്കുന്നത്, അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടരുത്, കഥകളിയില് പിന്നെ സ്ത്രീ വേഷം കെട്ടുന്നത് പുരുഷന്മാരാണ്, പുരുഷന്മാരാണല്ലോ കഥകളിയിൽ സ്ത്രീ വേഷം കെട്ടുന്നത്, കാലാകാലങ്ങളായിട്ട് അങ്ങനെ തന്നെയല്ലേ നടന്നുകൊണ്ടിരുന്നത്. പണ്ട് കാലത്ത് സ്ത്രീകൾ അധികം രംഗത്തേക്ക് വരുന്നില്ലായിരുന്നല്ലോ. എന്താണ് കാക്കയുടെ നിറം മറ്റത് മറിച്ചത് എന്നൊക്കെ പറയുന്നത്, ഒരു ഒരു മനുഷ്യനെ ഒരു നികൃഷ്ട ജീവിയായി കാണുക എന്നുള്ളതാണ്. അതൊരു ഒരു ഒരു മനുഷ്യന് ചേർന്ന ഒരു ഒരു സംസാരമല്ല, അതൊരു സംസ്കാര ഭാഷയല്ല. ഇത് വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്. അത് ടീച്ചർ, നാളെ ടീച്ചറുടെ കീഴിൽ ഒരു കുട്ടി പഠിക്കാൻ വരുമ്പോ ആ കുട്ടി മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇത്തരം പ്രസ്താവനകൾ പറയുമ്പോ ടീച്ചർ അവരെ എങ്ങനെയാണ് നിയന്ത്രിക്കുക, എങ്ങനെ ടീച്ചർക്ക് അവരെ നിയന്ത്രിക്കാൻ സാധിക്കും? അപ്പൊ ടീച്ചർ ടീച്ചറുടെ ശിഷ്യർക്കൊക്കെ തെറ്റായ ഒരു സന്ദേശമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്റ്റുഡൻസിൽ തന്നെ ഒരുപക്ഷെ നിറം കുറഞ്ഞവരുണ്ടായിരിക്കും, നിറം കൂടിയവരുണ്ടായിരിക്കും, അവർക്കുള്ളിൽ തന്നെ ഒരു സ്പർദ്ധയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അത് തെറ്റാണ് ടീച്ചറെ, ദയവ് ചെയ്ത് നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കണം. താങ്കൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നത് കൊണ്ട് താങ്കൾ ചെറുതായി പോകുമൊന്നുമില്ല, താങ്കൾ വലുതാവുകയുള്ളൂ. പിന്നെ ഇത് സ്വാതന്ത്ര്യമല്ല, ഇത് ദുസ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം നിങ്ങളുടെ മൂക്കിന്റെ അറ്റം വരെ വരാൻ പാടുള്ളൂ. നിങ്ങൾക്ക് വായ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും അത് കേൾക്കാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല. അത് കേട്ടാൽ സമൂഹം ഒന്നടങ്കം നിങ്ങളെ ആക്രമിക്കും എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല. ടീച്ചർക്ക് പറയാനുള്ള അവസരം ഞാൻ തരാം. ടീച്ചർക്ക് തിരുത്തണമെങ്കിൽ തിരുത്താം.